മറ്റൊരു അൺബോക്സിങ് വീഡിയോ കണ്ടാലോ? അപ്പോൾ ആക്ച്വലി എനിക്ക് ഒരു ഐഡിയ ഇല്ല ഇതിനകത്ത് എന്താണെന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ ഓർഡർ ചെയ്തതാണെങ്കിൽ പോസ്റ്റ് വഴി വരില്ലല്ലോ. അങ്ങനെ ഞാൻ എൻ്റെ വെപ്രാളവും ത്വരയും കാരണം ഇത് കുത്തി തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ എനിക്ക് മനസ്സിലായത് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് എനിക്ക് കൊളാബറേഷന് വേണ്ടിയിട്ട് വന്ന പ്രൊഡക്റ്റാണിത്. പക്ഷേ എനിക്ക് പിക്കിൽ കണ്ടതിലും ഇത് നേരിട്ട് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. നല്ല കളറ്, നല്ല എന്താ ക്ലോത്തിൻ്റെ ക്വാളിറ്റി, പിന്നെ ഇത് എന്താ ഇതിൻ്റെ പാറ്റേണും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിക്കിൽ കണ്ടപ്പോൾ ഞാൻ അത്രയും വിചാരിച്ചിട്ടില്ലായിരുന്നു, പക്ഷെ എനിക്ക് നല്ല ഇഷ്ടമായി. ഇതിൻ്റെ ഷോളാണ് കേട്ടോ ഇതിൻ്റെ ഹൈലൈറ്റ്. നല്ല വർക്ക് വരുന്നുണ്ട്. ടോപ്പിന് ജസ്റ്റ് ആ ഫ്രണ്ടിൽ മാത്രമേ ആ സിമ്പിൾ വർക്കേ വരുന്നുള്ളൂ. നമുക്ക് സിമ്പിൾ ഫ്രോക്കായിട്ട് ഇട്ടുകൊണ്ട് പോകാം. ഇത് ഷോളുമായിട്ട് ഇട്ടുകൊണ്ട് ചുരിദാറായിട്ട് ഇട്ടുകൊണ്ട് പോകാം കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇതിന് ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. എനിക്ക് പക്ഷേ ഈ കളറാണ് എനിക്ക് അധികം ഡ്രസ്സ് ഇല്ലാത്തത്, അപ്പോൾ അതുകൊണ്ട് ഞാൻ അതാണ് ചൂസ് ചെയ്തത്. അപ്പോൾ ഈ പേജിൻ്റെ ലിങ്ക് എന്തായാലും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. കുറച്ച് പട്ടിഷമൊക്കെ കാണിക്കുന്നുണ്ട്, നിങ്ങളെന്ത് ക്ഷമിച്ചേക്കണം. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. വേണ്ടുള്ള ഒരു പർച്ചേസ് ചെയ്യുക. അത്രയേ ഉള്ളൂ. ബൈ.